ഇലക്ട്രോടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നാം പറയുന്നത് നമ്മളുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഫ്രിഡ്ജുകൾക്കെല്ലാം ഒരു തവണയെങ്കിലും ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു കംപ്ലൈൻ്റ് ആണ് ഫ്രിഡ്ജുകളുടെ ഉൾഭാഗത്ത് വെള്ളം ഒലിക്കുക എന്നുള്ളത്. അതായത് ഫ്രിഡ്ജുകളുടെ ഉള്ളിൽ നിന്നും വെള്ളം വീണിട്ട് ഫ്രിഡ്ജിൻ്റെ വെജിറ്റബിൾ ബോക്സിൻ്റെ താഴെ കെട്ടിക്കിടക്കുകയും ദുർഗന്ധം വമിക്കുകയും അതുകൂടാതെ ഫ്രിഡ്ജിൻ്റെ ബോഡിയുടെ അടിവശത്തെ ഭാഗങ്ങൾ വെള്ളം വീണിട്ട് പെയിൻറ് പോയി തുരുമ്പ് പിടിച്ച് ദ്രവിച്ചു പോകുവാനും സാധ്യതയുണ്ട്. ഇങ്ങനെ ഫ്രിഡ്ജിനകത്ത് വെള്ളം ഒലിക്കുന്നതിനുള്ള പരിഹാര മാർഗങ്ങളെ കുറിച്ചിട്ടാണ് ഇന്ന് നാം ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഇത്തരം ഹോം അപ്ലയൻസുകളെ കുറിച്ചിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണുവാൻ ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പൊതുവെ ഡബിൾ ഡോർ ഫ്രിഡ്ജുകൾക്കും സിംഗിൾ ഡോർ ഫ്രിഡ്ജുകൾക്കും ഈ പ്രശ്നം കണ്ടുവരാറുണ്ട്. എന്നാലും കൂടുതലായിട്ട് സിംഗിൾ ഡോർ ഫ്രിഡ്ജുകൾക്കാണ് കാണുന്നത്. നമ്മളുടെ ഫ്രിഡ്ജിൻ്റെ ഫ്രീസറുകളിലും അതിൻ്റെ താഴത്തെ ട്രേകളിലും മറ്റും വെക്കുന്ന വസ്തുക്കളിൽ നിന്നുള്ള അഴുക്കുകളും മറ്റ് പൊടികളും പുറത്തോട്ടുള്ള ഓസിനകത്ത് കയറി ബ്ലോക്ക് ആവുന്നതാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണം. നമ്മൾ ഫ്രിഡ്ജിനകത്ത് മത്സ്യങ്ങളോ മാംസമോ അതല്ല മറ്റ് എന്ത് സാധനമോ വെക്കുകയാണെങ്കിലും വളരെ വൃത്തിയായി കഴുകി ഒരു പാത്രത്തിലിട്ട് അടച്ചു വെക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് ഫ്രീസറിൽ വെക്കുന്ന സാധനങ്ങളാണെങ്കിൽ കുറച്ചുകൂടി സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. കൂടുതലായും മത്സ്യങ്ങളുടെ ചെതമ്പലുകളും പാലിൽ നിന്ന് വരുന്ന അവശിഷ്ടങ്ങളും എല്ലാം കയറിയാണ് പുറത്തോട്ട് വെള്ളം പോകുന്ന ഡ്രെയിനേജ് സിസ്റ്റം ബ്ലോക്ക് ആവുന്നത്. ഇന്ന് നമ്മൾ പറയുന്നത് സിംഗിൾ ഡോർ ഫ്രിഡ്ജിനകത്ത് ഇങ്ങനെ വാട്ടറിൻ്റെ പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് എങ്ങനെ ക്ലീൻ ചെയ്യാമെന്നുള്ളതാണ്. പ്രധാനമായിട്ട് സിംഗിൾ ഡോർ ഫ്രിഡ്ജുകളിൽ 3 എടുത്ത് വേസ്റ്റ് വാട്ടറിൻ്റെ പൈപ്പോ അല്ലെങ്കിൽ ആ ഹോളോ ബ്ലോക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. ആദ്യമായിട്ട് നമ്മൾ നോക്കേണ്ടത് ഫ്രീസറിൻ്റെ തൊട്ടു താഴെയുള്ള ട്രേ ആണ്. ചിൽ ട്രേ എന്ന് പറയും. ഈ ട്രേ നമ്മൾ ഒരു വെളിയിലെടുത്തിട്ട് ഇതിനകത്തുനിന്ന് താഴേക്കുള്ള ഒരു ഹോൾ അടഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന് സൂക്ഷിക്കുക. അതിനകത്ത് അഴുക്കോ മറ്റ് കരപദാർത്ഥങ്ങളോ കയറി അടഞ്ഞ് വെള്ളം ബ്ലോക്കായി നിൽക്കുവാനുള്ള സാധ്യതയുണ്ട്. നമ്മളത് പരിശോധിച്ചതിന് ശേഷം അതിൻ്റെ താഴെ ഒരു കുഞ്ഞു ട്രേ പോലെയുള്ള ഒരു ഭാഗം കാണാൻ സാധിക്കും. എല്ലാ സിംഗിൾ ഡോർ ഫ്രിഡ്ജുകളിലും ആ ഒരു ഭാഗം നമുക്ക് കാണാൻ സാധിക്കും. അതിനകത്ത് അഴുക്ക് കയറി അടഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം ഒരു വയർ എടുത്തിട്ട് അത് ബ്ലോക്കായിട്ടുണ്ടെങ്കിൽ ഒരു വയർ എടുത്ത് ആ ഹോളിലൂടെ പതുക്കെ അകത്തേക്ക് കയറ്റി വിടുക. അങ്ങനെ അതിനകത്തുള്ള ബ്ലോക്ക് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. ഇനി മൂന്നാമതായിട്ട് ബ്ലോക്ക് വരാനുള്ള സാധ്യത ഇതിൻ്റെ ബാക്ക് ഭാഗത്താണ്. ഫ്രിഡ്ജിൻ്റെ ബാക്കിൽ വേസ്റ്റ് വെള്ളം വന്ന് നിറയുന്ന ഒരു ബോക്സ് നമുക്കെല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ഈ ബോക്സ് നമ്മൾ പരിശോധിക്കുക. ഈ ബോക്സിലേക്ക് വെള്ളം വരുന്ന ഫ്രിഡ്ജിൽ നിന്നുള്ള ഭാഗത്ത് എവിടെയെങ്കിലും ബ്ലോക്ക് ഉണ്ടോ എന്ന് നോക്കി അത് പരിഹരിക്കുകയും ചെയ്യുക. ഈ 3 രീതിയിലാണ് പ്രധാനമായിട്ടും സിംഗിൾ ഡോർ ഫ്രിഡ്ജുകളിൽ വാട്ടർ ലീക്ക് ഉണ്ടാവാനുള്ള കാരണം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ ഫ്രിഡ്ജുകളിൽ അമിതമായിട്ട് ഐസ് പിടിക്കുന്നുണ്ടോ, ഫ്രീസറിൻ്റെ ഭാഗത്ത് ഒരുപാട് ഐസ് പിടിക്കുന്നുണ്ടോ എന്ന് നോക്കുക. ഇങ്ങനെ ഫ്രീസറിൻ്റെ ഭാഗത്ത് ഒരുപാട് ഐസ് പിടിക്കുന്നുണ്ടെങ്കിൽ നാം നേരത്തെ പറഞ്ഞ ഫ്രീസറിൻ്റെ തൊട്ടു താഴെയുള്ള ചിൽ ട്രേയുടെ ഹോളിൻ്റെ മുകളിൽ ഐസ് ഫോം ചെയ്യുകയും അത് ഫലമായിട്ട് വേസ്റ്റ് വെള്ളം അതുവഴി താഴേക്ക് പോകാതെയും ഇരിക്കുന്നത് കാണാം. അങ്ങനെയാണെങ്കിൽ ഈ ഐസ് റിമൂവ് ചെയ്ത് മാറ്റിയാലും നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. എല്ലാ ദിവസവും സന്ധ്യസമയങ്ങളിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു 2-3 മണിക്കൂർ നമ്മളുടെ ഫ്രിഡ്ജ് ഓഫാക്കി ഇടുന്നത് നമ്മൾ ഫ്രിഡ്ജിന് ഏറ്റവും നല്ല ഒരു കാര്യമാണ്. അത് സിംഗിൾ ഡോർ ഫ്രിഡ്ജ് ആണെങ്കിലും ഡബിൾ ഡോർ ഫ്രിഡ്ജ് ആണെങ്കിലും നല്ലതാണ്. നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഹോം അപ്ലയൻസുകളിൽ നാം ഒട്ടും റെസ്റ്റ് കൊടുക്കാത്ത ഒരു ഉപകരണമാണ് ഫ്രിഡ്ജുകൾ. ഇവ 24 മണിക്കൂറും വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ കംപ്രസറുകളും മറ്റ് ഇലക്ട്രോണിക്സ് പാർട്സുകളും എപ്പോഴും വൈദ്യുതിയുമായിട്ട് സമ്പർക്കത്തിൽ ഇരിക്കുന്നു. നാം ഒരു 2 മണിക്കൂർ ഓഫാക്കിയിട്ട് കഴിഞ്ഞാൽ കംപ്രസറുകളും മറ്റും തണുത്ത് ഒരു പുതിയ ഫ്രിഡ്ജ് പോലെ രൂപപ്പെടുന്നു. ഇങ്ങനെ 2 മണിക്കൂറോ 3 മണിക്കൂറോ നമ്മളുടെ ഫ്രിഡ്ജ് ഓഫാക്കിയിട്ട് കഴിഞ്ഞാൽ സാധാരണ ഫ്രിഡ്ജിൻ്റെ ലൈഫ് ടൈമിനേക്കാൾ 6-7 വർഷം നമുക്ക് അധികമായിട്ട് നമ്മുടെ ഫ്രിഡ്ജ് ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മളുടെ വൈദ്യുതി ചാർജ് ഇപ്പോൾ ഉള്ളതിൻ്റെ ഏകദേശം 20% നമുക്ക് കുറയ്ക്കുവാൻ സാധിക്കും. ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുകയാണ്. ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.